ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു ചിലവ് പറഞ്ഞ രീതിയിൽ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്. 1 kg കേക്കാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഇപ്പോൾ തംബ്നെയിൽ കാണിച്ച പോലെ 100 രൂപയുടെ ചിലവിൽ നമുക്ക് എങ്ങനെ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ഉണ്ടാക്കിയെടുക്കാമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ടെസാസ് വേൾഡിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്ത് ചെറിയൊരു ബെല്ലൈക്കൺ കൂടി കാണും, അതൊന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസൊക്കെ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ നമുക്ക് കേക്കിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് 1 കപ്പ് മൈദയാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ അതിനകത്ത് നമ്മളത് ഇതുപോലെ വടിച്ച് 3 ടേബിൾ സ്പൂൺ മൈദ അതിനകത്തുനിന്ന് നമ്മൾ മാറ്റുന്നുണ്ട്. ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് അതിനകത്ത് കൊക്കോ പൗഡർ ആവശ്യമാണ്. അപ്പോൾ അത് ഒരു 3 ടേബിൾ സ്പൂൺ മൈദ ഇതുപോലെ വടിച്ച് നമ്മൾ മാറ്റിയെടുക്കണം. എന്നിട്ട് ആ ഒരു മെഷർമെൻറ്റിൽ തന്നെ നമുക്ക് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ എൻ്റെ കൊക്കോ പൗഡറിന് നല്ല കളർ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇവിടെ 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ കൊക്കോ പൗഡറിന് കളർ കുറവാണെങ്കിൽ ഒരു 4 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ഇതുപോലെ വടിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മൈദയും ഇതുപോലെ തന്നെ 4 ടേബിൾ സ്പൂണായിട്ട് വടിച്ച് മാറ്റി വെക്കണം. എന്നിട്ട് വേണം നമുക്ക് കൊക്കോ പൗഡർ ആ അളവിൽ തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി കൊക്കോ പൗഡർ ചേർത്ത ശേഷം നമുക്ക് അതിനകത്തേക്ക് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കണം. 1/4 ടീസ്പൂൺ തന്നെ മതിയാവും. പിന്നെ ഒരു 3/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുക്കണം. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കേണ്ട, നമുക്ക് കേക്ക് ഹാർഡായി പോകും. അതിൻ്റെ ഒരു ബേക്കിംഗ് പൗഡറിൻ്റെ ഒരു കുത്തലും നമുക്ക് കിട്ടും. അപ്പോൾ ഒരു 3/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് അതിനെ ഒന്ന് അരിച്ചെടുക്കണം. ഇതിപ്പോൾ ഞാനിവിടെ 2 തവണ അടിച്ചെടുക്കേണ്ടത്. ഇപ്പോൾ എക്സ്പീരിയൻസ് ഒക്കെ കുറവുള്ളവരാണെങ്കിൽ 3 തവണ അരിച്ചെടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ഈ ചേർത്തേക്കണ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊന്നും എല്ലായിടത്തും കിട്ടില്ല. അപ്പോൾ നമുക്ക് കേക്ക് ഒരുപോലെ പൊന്തി വരില്ല. ഇത് മിക്സിങ് കറക്റ്റ് അല്ലെങ്കിൽ കേക്ക് ഒരുപോലെ പൊന്തി വരില്ല. അപ്പോൾ നന്നായിട്ട് തന്നെ ഇതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ച് തന്നെ ഇത് ഒന്ന് അരിച്ചെടുക്കണം. ഇപ്പോൾ ഞാനിവിടെ ഒരു 2 തവണ അരിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എഗ്ഗ് ബീറ്റ് ചെയ്യാം. അതിനായിട്ട് ഒരു മിനിമം സൈസുള്ള എഗ്ഗ് 4 എണ്ണം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു നുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ അതിനകത്തേക്ക് ഞാനൊരു 3/4 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ വാനില എസൻസ് കഴിഞ്ഞതുകൊണ്ട് 3/4 ടീസ്പൂൺ ചേർത്തെന്നുള്ളൂ. ഉള്ളവർ 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് പതഞ്ഞ് പൊന്തി വരുമ്പോഴേക്കും നമുക്ക് അതിനകത്തേക്ക് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഐസിങ് ഷുഗറാണ് ചേർത്ത് കൊടുക്കണം. ഐസിങ് ഷുഗർ എങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ 1 കപ്പ് പഞ്ചസാരയ്ക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ടിട്ട് മിക്സിയിലൊന്ന് നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഐസിങ് ഷുഗർ റെഡിയാവും. അങ്ങനെ എടുത്ത ഐസിങ് ഷുഗറാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. 1 കപ്പ് ഐസിങ് ഷുഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ 1/2 കപ്പ് എടുത്തേക്കണോണ്ടാണ് 2 ബാച്ചായിട്ട് ഞാനത് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ പഞ്ചസാര എല്ലാം ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്ത് എഗ്ഗ് നല്ല പതപ്പിച്ച് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് ഒരു 1/4 കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒഴിച്ചു കൊടുത്ത ശേഷം ലോ സ്പീഡിൽ ഇട്ടിട്ട് വേണം നമ്മളിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാൻ. കാരണം നമ്മൾ എഗ്ഗ് പൊന്തി വന്നേക്കണം, നന്നായിട്ട് പതിഞ്ഞ് പൊന്തി വന്നേക്കണം. എഗ്ഗ് ഹൈ സ്പീഡിലിട്ട് ബീറ്റ് ചെയ്താൽ താഴ്ന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ കേക്ക് നന്നായിട്ട് വരില്ല. അപ്പോൾ ഒരു മിനിറ്റ് താഴെ നമ്മളിതൊന്ന് എല്ലായിടത്തും ഓയിലൊന്ന് മിക്സാക്കി എടുത്താൽ മതി. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇപ്പോൾ ഞാൻ മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് ഞാൻ ബീറ്റർ വെച്ച് ബീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അങ്ങനെ ചെയ്യാത്തവരാണെങ്കിൽ 3 ബാച്ചായിട്ട് ഇട്ട് കൊടുത്ത് സ്പാച്ചിലോ ഫോർക്കോ എന്തെങ്കിലും ഉപയോഗിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി നമ്മൾ ഇതുപോലെ ബീറ്റർ വെച്ചാണ് ബീറ്റ് ചെയ്യണമെങ്കിൽ ലോ സ്പീഡിൽ 1 സ്പീഡിൽ ഇട്ടിട്ട് വേണം ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാൻ. ജസ്റ്റ് ഒന്ന് ബീറ്റായി കിട്ടിയാൽ മതി. നമുക്കെല്ലാം അങ്ങനെ ബീറ്റ് ചെയ്തെടുത്ത ആ മിക്സ് നമുക്കൊന്ന് സ്പാച്ചിൽ വെച്ച് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. അധികം നമ്മൾ ഓവർ മിക്സാക്കി എടുക്കാൻ പാടില്ല, കേക്ക് ഹാർഡായി പോകും. ഇനി ഇത് നമുക്ക് ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കേക്ക് ടിന്നിലേക്ക് മാറ്റാം. ഞാനിവിടെ ഇപ്പോൾ സ്റ്റീൽ പാത്രമാണ് എടുത്തേക്കുന്നത്. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന സ്റ്റീൽ പാത്രത്തിൽ ബട്ടർ പേപ്പർ തടവിയിട്ട് അതിനകത്തേക്കാണ് ഞാൻ കേക്ക് മിക്സ് ഒഴിച്ചു കൊടുക്കുന്നത്. എയർ ബബിൾസൊക്കെ ഒന്ന് കളയണം. അപ്പോഴേക്കും ഞാനൊരു പാത്രം പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 2 മിനിറ്റിൽ ഹൈ സ്പീഡിലിട്ടൊന്ന് പ്രീ ഹീറ്റ് ചെയ്തിട്ട് ഇത് നമുക്കൊന്ന് മൂടി വെക്കാം. ഞാനിപ്പോൾ ഇത് ഒരു 30 മിനിറ്റാണ് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് ബേക്ക് ചെയ്തെടുത്തേക്കണത്.
എന്നിട്ട് നമുക്ക് കേക്ക് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ക്രീം വിപ്പ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു അരമണിക്കൂർ ഫ്രീസറിൽ വെച്ച ബൗളും വിസ്കും ആണ്. അങ്ങനെ വെക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ ക്രീം നല്ല സ്റ്റിഫായിട്ട് വരും. അതിലേക്ക് 1.25 കപ്പ് ക്രീം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് പൊടിച്ച ഐസിങ് ഷുഗറാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇപ്പോൾ ഞാൻ സാധാരണ എടുക്കുന്ന ഫിയോണ വിപ്പിംഗ് ക്രീം അല്ല, ഇത് വേറൊരു കമ്പനിയുടെയാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടാൽ മതിയാവും. നമ്മുടെ കേക്കിൻ്റെ ചൂടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല ഹൈറ്റുള്ള ഇതാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അതൊന്ന് ഞാനൊരു 4ആയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഐസിങ് ചെയ്തെടുക്കാം. അതിനായിട്ട് കേക്ക് ബോർഡിൽ ഫസ്റ്റ് തന്നെ കുറച്ച് ക്രീം ഒന്ന് ആക്കി കൊടുക്കുകയാണ് ചെയ്യണത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേക്ക് തെന്നിപ്പോവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഫസ്റ്റ് തന്നെ ക്രീം ഒന്ന് തേച്ച് കൊടുക്കുന്നത്. എന്നിട്ട് അതിനകത്തേക്ക് ഷുഗർ സിറപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് ഐസാകാൻ വേണ്ടി തണുക്കാൻ വേണ്ടി ഫ്രീസറിൽ വെച്ചപ്പോൾ കുറച്ച് കട്ടായി പോയതുകൊണ്ടാണ് ഷുഗർ സിറപ്പ് അതുപോലെ ഇരിക്കണത്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വെറ്റ് ചെയ്തെടുക്കേണ്ടത്. അതിനകത്തേക്ക് ക്രീം വെച്ച് നന്നായിട്ടൊന്ന് നമ്മൾ ഐസിങ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ഇതുപോലെ തന്നെ നമ്മൾ 4 ലെയറും ഇതുപോലെ ആക്കി കൊടുക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് ക്രീം ചെയ്ത ശേഷം ഞാൻ അതിനകത്തേക്ക് കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇടയിൽ ഒന്ന് കടിക്കുമ്പോൾ നന്നായിട്ടൊരു ടേസ്റ്റ് ഉണ്ടാകും. ഇപ്പോൾ നമ്മൾ ചിലവ് കുറഞ്ഞ രീതിയിലാണ് ഈ ബ്ലാക്ക് ഫോറസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. അല്ലെങ്കിൽ പിന്നെ ഈ ഷുഗർ സിറപ്പിൻ്റെ പകരം നമുക്ക് ചെറിയ സിറപ്പ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ ചിലവ് കുറഞ്ഞ രീതിയിൽ എടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ഷുഗർ സിറപ്പ് മാത്രമായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ഐസിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ക്രം കോട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ക്രം കോട്ട് ചെയ്തിട്ട് ബ്ലാക്ക് ഫോറസ്റ്റ് ആയതുകൊണ്ട് തന്നെ ക്രം കോട്ട് ചെയ്യണം. അല്ലെങ്കിൽ അതിൻ്റെ തരിയൊക്കെ നമ്മൾ നന്നായിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ തരിയൊക്കെ ഇങ്ങനെ എടുത്ത് നിൽക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളൊന്ന് ക്രം കോട്ട് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച ശേഷം മാത്രം ലാസ്റ്റ് കോട്ടിങ് കൊടുത്താൽ മതി. ഞാനിത് രാത്രിയാണ് ചെയ്ത് വെച്ചത്. എൻ്റെ രാവിലെ എടുത്താണ് ഞാൻ ഫൈനൽ കോട്ടിങ് കൊടുക്കുന്നത്. അതൊരു പൈപ്പിംഗ് ബാഗിൽ ഇങ്ങനെ ക്രീം ആക്കിയിട്ട് ഇതൊന്ന് ചുറ്റിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. ഇപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഐസിങ് നൈഫ് വെച്ചല്ല ചെയ്യണത്, ഒരു വിസിറ്റിംഗ് കാർഡ് വെച്ചാണ് ഇതൊന്ന് ഫിനിഷ് ആക്കി എടുക്കണം. അതിന് ഈ കേക്കിൻ്റെ നടുവിൽ കൂടി ഒരു ലൈൻ ഇട്ട് കൊടുക്കാം. നമ്മളത് ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു സൈഡിൽ പേരും ഒരു സൈഡിൽ ചോക്ലേറ്റ് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളത് അങ്ങനെ ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു സൈഡിൽ നമ്മൾ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. അതുപോലെ തന്നെ നമ്മൾ സൈഡിലും നന്നായിട്ടൊന്ന് ചോക്ലേറ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ സൈഡിലും ഒന്ന് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി താഴെ ഭാഗത്ത് ഒരു ഓപ്പൺ സ്റ്റാർ നോസിൽ വെച്ച് ഞാനിങ്ങനെ ഷെൽ ബോർഡർ വരച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ സ്റ്റാർ നോസിൽ വെച്ച് തന്നെ ഓപ്പൺ സ്റ്റാർ നോസിൽ വെച്ച് തന്നെ ചെറിയൊരു ഫ്ലവർ പോലെ ഇങ്ങനെ വരച്ചു കൊടുക്കേണ്ടത്. ആ ഒരു നടുക്ക ലൈനൊന്ന് ഡിവൈഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ കേക്കിൻ്റെ ചുറ്റും നമുക്ക് മുകളിലും ഇതുപോലെ തന്നെ ഷെൽ ബോർഡർ ചെയ്ത് കൊടുക്കാം. എന്നാലൊരു ഫിനിഷിങ് ഇട്ടോളൂ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മളിത് ചിലവ് കുറഞ്ഞ രീതിയിലാണ് ഈ ബ്ലാക്ക് ഫോറസ്റ്റ് ചെയ്തെടുക്കുന്നത്. ചെറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി എക്സ്പെൻസീവ് ആവും. അപ്പോൾ നമ്മൾ അതിന് പകരം ആ ചെറിയുടെ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ വിപ്പിംഗ് ക്രീമിൽ റെഡ് കളറൊന്ന് ആക്കി കൊടുത്തിട്ട് ആ ഫ്ലവർ വരച്ചേക്കണതിൻ്റെ മുകളിലൊക്കെ ചെറി വെക്കും. സാധാരണ നമ്മൾ ഇതിൻ്റെ മുകളിലൊക്കെ ചെറിയാണ് വെക്കുന്നത്. അപ്പോൾ അതിന് പകരം ഇതൊന്ന് ഈ റെഡ് കളറിലെ വിപ്പിംഗ് ക്രീം വെച്ച് ഒന്ന് കുത്തി കൊടുക്കുകയാണ് ചെയ്യണത്. അതുപോലെ തന്നെ നമുക്ക് ഇതൊന്ന് പേരെഴുതിയെടുക്കാം. ഈ റെഡ് കളർ വിപ്പിംഗ് ക്രീം വെച്ച് തന്നെയാണ് ഞാൻ പേരെഴുതി കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ ആ കളർ വെച്ച് തന്നെ പേരൊക്കെ എഴുതി കൊടുക്കുന്നുണ്ട്. എഴുതി കൊടുത്ത ശേഷം കുറച്ചും കൂടി ഒന്ന് ഫിനിഷിങ് കിട്ടാനായിട്ട് ആ ഒരു സൈഡിൽ ചോക്ലേറ്റ് വെച്ച സൈഡിൽ ഞാനൊന്ന് വെറുതെ ഡോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. വളരെ ചിലവ് കുറഞ്ഞ തമ്പനയിൽ പറഞ്ഞതുപോലെ തന്നെ ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ നമുക്ക് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ഉണ്ടാക്കിയെടുക്കാമെന്നാണ് കാണിക്കുന്നത്. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ ടേസ്റ്റ് തന്നെയുണ്ട്. ചിലവ് കുറഞ്ഞ് നമ്മൾ എക്സ്പെൻസ് കുറച്ചെന്ന് വെച്ച് ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസമില്ല. ആ ഒരു ടേസ്റ്റ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ കേക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്, ദയവായിട്ട് അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.